ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഹെൽത്തി എന്ന് ഓൾറെഡി പറയാൻ പറ്റില്ല. ഓൾറെഡി ഹെൽത്തി ആണെന്ന് ചോദിച്ചാൽ ഹെൽത്തി ആണ്. ഓൾറെഡി ഒരു സ്റ്റീമിങ് ഐറ്റമാണ്. പക്ഷേ ഇതിനൊരുപാട് ഷുഗർ യൂസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഷുഗർ യൂസ് ചെയ്താൽ ഇതിന് ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി കുതിർത്ത് വെച്ചെങ്കിൽ ഒരു ഗ്ലാസ് തന്നെ ഷുഗർ വേണം. അപ്പോൾ ആ അതിന് ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഒരു വെറൈറ്റി തരത്തിലുള്ളത് ഒരപ്പോട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി പാലപ്പം അതുപോലത്തെ അല്ല, പാലപ്പത്തിനൊക്കെ ഓൾറെഡി ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഷുഗർ ചേർക്കുക. ഇതിനങ്ങനെ ഇതൊരു ഡിഫറെൻ്റ് ടൈപ്പ് ഒരപ്പാണ്. നല്ല ടേസ്റ്റുള്ള നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു പാടയില്ല അതുപോലെയുള്ള ഒരു ടേസ്റ്റേ ഒരപ്പം. അപ്പം ഞാൻ ഓൾറെഡി ഒരു മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി എടുത്തു. ഞാൻ ഈ ഒരു ക്ലാസ്സിലാണ് പച്ചരി എടുത്തത്. 3 മണിക്കൂർ മേലെ കുതിർത്ത് വെച്ച പച്ചരിയാണിത്. ഇത് ഓൾറെഡി നമുക്ക് ഈ പച്ചരി 3 മണിക്കൂർ മേലെ കുതിർത്ത്. അപ്പോൾ ഈ ഒരു പച്ചരി ഈ ഒരു ഗ്ലാസിൻ്റെ ക്വാണ്ടിറ്റിയിലാണ്, ഈ ഒരു ഗ്ലാസിൻ്റെ ക്വാണ്ടിറ്റിയിലെ പച്ചരി എടുത്താൽ. അപ്പോൾ ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ഷുഗർ എടുക്കണം. ഞാൻ ഒരു ഗ്ലാസ് പച്ചരിക്ക് 1/2 മുറി തേങ്ങ എടുത്ത്, ഈ തേങ്ങ നമുക്ക് നല്ലതുപോലെ അരച്ച് ഓൾറെഡി നമുക്ക് ആ മാവരക്കേണ്ട ഒരു തരത്തിലുള്ള പാല് വേണം. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഈ തേങ്ങ ഒന്ന് അരച്ച് മാക്സിമം ഒരു 3 ഗ്ലാസ് പാലെടുത്തിട്ട് വരാം. 1/2 പാല് രണ്ടാം പാല് അങ്ങനെ വേണ്ട, നല്ലതുപോലെ അരച്ചിട്ട് 1/2 പാല് മാത്രം മതി. നല്ലതുപോലെ ലൂസാക്കി ഈ തേങ്ങ നല്ലതുപോലെ അരച്ച് തേങ്ങ അരച്ചെടുത്ത് പാലെടുക്കണം. ഓൾറെഡി ഇത് തേങ്ങ ചിരകിയെടുത്താൽ മതി. ഞാൻ ഓൾറെഡി ഇങ്ങനെ പീസ് പീസാക്കി എടുത്താൽ. അപ്പോൾ ഈ 1/2 മുറി 1 ഗ്ലാസ് അരിക്കും 1/2 മുറി തേങ്ങ ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ഓൾറെഡി തേങ്ങാപ്പാലെടുത്ത് 1/2 മുറി തേങ്ങ എടുത്ത് 1 ഗ്ലാസ് അരിക്കും. ഈ ഒരു ഗ്ലാസിൻ്റെ ഇതിൽ 1/2 ഗ്ലാസ് പാലുണ്ട്. ഇനി പാലിൽ വെച്ചിട്ട് നല്ലതുപോലെ ഈ ഒന്ന് അരി അരച്ചെടുക്കാം ആദ്യം. എന്നിട്ട് ബാക്കി കുറേ സാധനം ചേർക്കാൻ ആദ്യം നമുക്ക് ഈ പാലിൽ നമ്മൾ അരി അരച്ചെടുക്കാം. നമുക്ക് അരി പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നൈസായി അരച്ചെടുക്കാം. അരച്ച ശേഷം ഒരുപാട് സാധനം ചേർക്കാനുണ്ട്. ഇതൊരു ഒരുപാട് കുറച്ച് ടൈം എടുക്കുന്ന ഒരു ഈ ഒരപ്പം ഉണ്ടാക്കുക. നമ്മൾ ഓൾറെഡി പാലപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെയുള്ള ഈ ഒരപ്പം ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുക്കും. ആദ്യം ഞാൻ മിക്സിയിലെ ജാറിലൊന്നും പാലൊന്നും ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കില്ല, അതുപോലെ അരച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് അരി അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഓൾറെഡി പാലൊന്നും ഒഴിക്കാണ്ട് കുതിർത്ത് വെച്ച അരിയില്ല ഒന്ന് അരച്ചെടുത്താൽ. അപ്പോൾ ഒരു നമ്മളൊരു റവേൻ്റെ ഒരു പരുവത്തിലായിട്ടുണ്ട്, 3-4 മണിക്കൂർ കുതിർത്തതുണ്ട്. അപ്പോൾ നമുക്കിതിന് പാലൊഴിച്ചിട്ട് കുറച്ചായിട്ട് പാലൊഴിച്ചിട്ട് അരച്ചെടുക്കാം. കൂടുതൽ പാൽ പെട്ടെന്ന് ഒഴിച്ചാൽ അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ കുറച്ചായി പാലൊഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല നൈസ് അരക്കണം. നമ്മൾ ഓൾറെഡി അരച്ചെടുത്തു. അരച്ചെടുത്തപ്പോൾ ഒരു ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് മാവുള്ളത്, കാണുന്നില്ലേ? മാവ് ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ളത് ഉണ്ട്, കുറച്ച് തിക്നെസ് ഉണ്ട്. പക്ഷെ നല്ല നൈസായി അരച്ച് ഇനി ഇതിലേക്ക് 4 ഏലക്കായ ഇടുന്നുണ്ട്. ഫുള്ളായിട്ടോ പൗഡറായിട്ടോ യൂസ് ചെയ്യാം. ഇതിലേക്ക് 1 മുട്ട ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അഥവാ മഞ്ഞ ഊട്ടി ഇടുന്നുണ്ടെങ്കിൽ മഞ്ഞ ഊട്ടിയിട്ട് വെള്ളം 2 മുട്ടേൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. മഞ്ഞയും വെള്ളയും കൂടി ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. മുട്ടേൻ്റെ തോടില്ലാണ്ട് സ്ലോലി ചെയ്ത് കൊടുക്കണം. ഇനി ഏലക്കായും നമ്മളെ മുട്ടയും കൂടി നല്ലതുപോലെ അടിച്ചെടുക്കാം. പാൽ ഓൾറെഡി ബാലൻസ് ഉണ്ട്, അത് ചേർക്കാനായില്ല. നമ്മളെ മുട്ടയും ഏലക്കായും അടിച്ചെടുത്ത് നല്ലതുപോലെ അടിച്ചെടുത്ത് നല്ലൊരു ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച് 1 ഗ്ലാസ് പഞ്ചസാരയില്ല, അത് ചേർത്ത് കൊടുക്കാം. കുറച്ചായി ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ചെറിയ മിക്സീൻ്റെ ജാറെടുത്ത്, അപ്പോൾ നിങ്ങൾ വലിയ മിക്സീൻ്റെ ജാറെടുക്കാം. ഫുള്ളായി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ചായി ഷുഗർ ഫുൾ 1 ഗ്ലാസ് ഷുഗർ തന്നെ ചേർക്കണം. 1 ഗ്ലാസ് അരിക്കും, 1 ഗ്ലാസ് ഷുഗർ തന്നെ ചേർക്കണം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ഓൾറെഡി നമ്മൾ ഷുഗറും അരിയും മുട്ടയും ഏലക്കായും നല്ലതുപോലെ അരച്ചെടുത്ത് ഓൾറെഡി കുറച്ചും കൂടി പാല് ബാലൻസ് ഇടും. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ അപ്പത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഈ അപ്പത്തിന് ഓൾറെഡി നല്ല ഏറ്റവും നല്ല നൈസ്, ഇത് മാക്സിമം ഒരു തുണിയിലോ അരിപ്പയല്ല മാക്സിമം 2-3 പ്രാവശ്യം അരിച്ചെടുക്കണം. അങ്ങനെയുണ്ട് ഈ ഒരു അപ്പത്തിന് പ്രത്യേകത. അപ്പം നമുക്ക് ഈ ഒരു മാവ് നമുക്ക് ഓൾറെഡി അരിപ്പയലിട്ട് 3 പ്രാവശ്യം മാക്സിമം നിങ്ങൾ തുണിയിലിട്ടായിരിക്കുന്ന ഏറ്റവും നല്ലത്. അത് നമ്മൾ കുറച്ച് പാല് മാക്സിമം കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുത്തിട്ട് ഓൾറെഡി കുറച്ചും കൂടി പാൽ ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കണം. തിക്നെസ് ഇടാൻ പാടില്ല, നല്ല നൈസായിരിക്കണം മാവ്. അതിന് കുറച്ച് ബാലൻസ് ഉള്ള, ഓൾറെഡി ഞാൻ പറഞ്ഞില്ല പാലിൻ്റെ ക്വാണ്ടിറ്റി വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിൽ കൂടുതലാണ്. അപ്പോൾ നമുക്ക് 1 ഗ്ലാസ് വെള്ളം മതി, 1/2 മുറി തേങ്ങ അരക്കെ.
നിങ്ങൾ സൂക്ഷിക്കണം. ഓൾറെഡി ഞാൻ കുറച്ച് ആസ്തിയായി പോരുന്നുണ്ട് പാലെടുത്തത്, വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നിനക്ക് ആ പാലെടുക്കുമ്പോൾ കൂടുതലായിട്ട്, അത് നിങ്ങൾ സൂക്ഷിക്കണം. ഓൾറെഡി ഒരിക്കൽ അരിച്ചെടുത്ത് ഇനി നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുത്തില്ല മിക്സിയിൽ. അപ്പോൾ ഈ നമുക്കൊരു മാവ് ഇനി ഒരു മൂന്ന് പ്രാവശ്യം കരിച്ചെടുക്കണം. ഓൾറെഡി നമ്മളെ മാവിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഏറ്റവും മാക്സിമം അത്രയും, പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതില്ലേ നെറ്റ് ദോശയൊക്കെ ഉണ്ടാക്കുന്നില്ലേ നല്ല നൈസായിട്ട്, ഓൾറെഡി നീർദോശയൊക്കെ ഉണ്ടാക്കുന്നില്ലേ നേരങ്ങനെ വെള്ളം പോലെ, ആ ഒരു വെള്ളം പോലെ ഉണ്ടായിരിക്കും ഈ മാവ്. അത്ര ഇതായിട്ട് എത്ര പ്രാവശ്യം അരിച്ചെടുക്കാൻ വേണ്ടി അത്ര അരിച്ചെടുക്കാം. ഇതിൽ നൈസായി ഇതിൻ്റെ അരിൻ്റെയോ ഒന്നും ഒരു ഇതുണ്ടാവാതെ. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിലൊരു പാടയില്ല അതുപോലെ ഉണ്ടായിരിക്കണം ഈ അപ്പം. എത്ര മാക്സിമം അരിച്ചെടുക്കാം നമ്മൾ അത്ര ഇതായിട്ട് അരിച്ചെടുക്കണം. ഇത് ഓൾറെഡി അരിപ്പ കുറച്ച് വലുതാണെങ്കിൽ ചെറിയ നമ്മൾ ഓൾറെഡി ചായയൊക്കെ അരിക്കുന്ന ആ ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കല്ലേ, നിങ്ങൾക്ക് ഈ തുണിയിലിട്ട് അരിച്ചെടുക്കാം മാവ്. എന്നാൽ ഇതേപോലെ അരിപ്പയിലിട്ടിട്ടാണ് അരിച്ചെടുക്കുക, നമ്മൾ ചായയൊക്കെ അരിക്കുന്നില്ല. ഇത്ര മാവ് നൈസാവണം, അത്രയും നിങ്ങൾ ഒരിക്കലും ആ മാവിൽ തിക്നെസ് ഉണ്ടാവുക, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിലൊരു ഇത് അരിൻ്റെ ഇതോ ഒന്നും കാണാൻ പാടില്ല, അത്രയും നൈസായി അരിച്ചെടുക്കുന്ന അത്രയും നൈസായി. എന്നാലേ അപ്പത്തിന് ടേസ്റ്റും ഉണ്ടാവും, ആ ടേസ്റ്റ് കൊടുക്കും, നല്ല സോഫ്റ്റ്നെസ് കൊടുക്കും. അതാണ്, നിങ്ങൾ മുട്ട കഴിക്കാത്തവരാണെങ്കിലും ഇതുണ്ടാക്കിയെടുക്കാം. പക്ഷേ മുട്ടക്ക് പകരം നിങ്ങൾ തേങ്ങാപ്പാലിൻ്റെ നല്ല കൂടുതൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഷുഗറിൻ്റെ ക്വാണ്ടിറ്റി ഒരിക്കലും കുറവാണ്. ഇതുപോലെ ശർക്കരയിൽ ഇതുണ്ടാക്കിയെടുക്കാം, പക്ഷേ ശർക്കരയിൽ ഉണ്ടാക്കിയാൽ ഈ ഷുഗറിൻ്റെ ആ ടേസ്റ്റ് കിട്ടുന്നില്ല. ശർക്കര ഉണ്ടാക്കി വേറെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. ഇത് ഷുഗറിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത്രയും നൈസായിരിക്കണം മാവ്. ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കാം. ഇതെല്ലാം ഓപ്ഷനിലാണ്, ചേർക്കേണ്ടെങ്കിൽ ചേർത്താൽ മതി. മാവ് ഇങ്ങനെ ഒരു വെള്ളം പോലെ ഉണ്ടായിരിക്കണം. മാക്സിമം ഒരു 10 പ്രാവശ്യം അരിക്കാൻ പറ്റിയാൽ അത്രയും അരിക്കുന്ന ഏറ്റവും നല്ലത്. ഈ ഒരു മാവിൻ അരിക്കുന്നതാണ് ഈ മാവിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത് പറഞ്ഞാൽ. ഏറ്റവും ഒരു തുണീനെ കൊണ്ട് ഒരു 4-5 പ്രാവശ്യം അരിച്ചെടുക്കുന്ന ഏറ്റവും നല്ലത്. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് നെയ്ത് അടവിട്ടും ഞാൻ ഓൾറെഡി ഓൾറെഡി മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഒരു ഇഡ്ഡലി പാത്രമില്ലേ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുന്നു. ഈ ഒരു പാത്രത്തിൽ നെയ്ത് അടവാം. ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ കുഴി ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് നമുക്ക് ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഓൾറെഡി നിങ്ങളതിൽ ഓയിൽസുള്ള പാത്രം ഉണ്ട് അത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇഡ്ഡലി പാത്രം കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് മാവ് ഒഴിക്കാം. നമുക്ക് മാവ് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമ്മൾ മാക്സിമം അരിച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ഈ അപ്പത്തിൻ്റെ ഒരു പ്രത്യേകത. അത് നമുക്ക് മാവ് പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവ് മുഴുവനായിട്ട് തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഓൾറെഡി മാവിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്, പാത്രം വെച്ചതും നല്ല പാത്രം, അതുകൊണ്ട് ഇതിൽ ഒരുപാട് മാവ് കൊള്ളു. നിങ്ങൾ അഥവാ മെമ്പേഴ്സ് കൂടുതലാണെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. നമുക്കിതൊരു 1/2 അവർ സ്റ്റീം ചെയ്തെടുക്കാം. നമ്മൾ അപ്പം റെഡി ആണൊക്കെ ഇട്ടിപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിരുന്നു. നമുക്കൊരു ഇതിനെ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റായി റെഡി ആയിരുന്നു, നല്ല സോഫ്റ്റ്നെസ്സാണ്, കാണാൻ നല്ല ഷൈനിങ് ആണ്. ഓൾറെഡി മാവ് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് നല്ല കാണാൻ നല്ല ഷൈനിങ് ഉള്ള. നമുക്കിത് നല്ല മൂടാനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും. നമ്മുടെ കഞ്ഞി വെള്ളത്തിൽ ആ ഇത് പാട ഓൾറെഡി കട്ടിയുണ്ട്, ആ ഒരു സോഫ്റ്റ്നെസ് ആയിരുന്നു ഫീൽ ചെയ്യുന്നത്. നല്ല ഷൈനിങ് ഇല്ല, നമുക്കിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്താൽ മനസ്സിലാവും എങ്ങനെയുണ്ട്. എന്താ നല്ല കട്ട് ചെയ്ത് ഇത് ആ സോഫ്റ്റ്നെസ് ഉണ്ടോ, നമ്മൾ നല്ല അലുവ പോലെ ഉണ്ടോ ഉണ്ടോ, നല്ല സോഫ്റ്റാണ്, ഉള്ളിലെല്ലാം നല്ല അലുവ പോലെ ഉണ്ട്. നമ്മൾ ഓൾറെഡി അപ്പമൊക്കെ മറ്റേ ഇതുണ്ടാവില്ല, അപ്പമൊക്കെ ഉണ്ടാക്കിയാൽ ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവും. ഓൾറെഡി ഒരു ഇത് നല്ലൊരു കട്ടി ഉണ്ടാവില്ലേ, അത് തന്നെ ഒരു പ്രസ്സിങ് ഉണ്ടോ, സോഫ്റ്റ്നെസ് ഉണ്ടോ, നമ്മൾ അലുവയില്ല ആ ഒരു ഇതിലാണ് ഉള്ളത്. അപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഷുഗറിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ്. ഇപ്പോൾ ശർക്കരേനെക്കാൾ രസം ഷുഗർ ഉപയോഗിച്ചിട്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്, ആ സോഫ്റ്റ്നെസ് ഉണ്ട്, നമ്മളെ അലുവ പോലെ ഇതുള്ള നല്ല സോഫ്റ്റ്നെസ് നിങ്ങളാവുന്നില്ല. അപ്പം നിങ്ങളും ഇതേപോലെ റെഡിയാക്കിക്കോ. വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് എഴുതാറിയൊക്കെ മറക്കട്ടെ. ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ അടുത്ത നമ്മളെ കാണാം.